അസ്സലാമു അലൈക്കും. നമസ്കാരം എല്ലാവർക്കും. പാച്ചൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പാലപ്പം റെസിപ്പിയുമായിട്ടാണ്. മുൻപൊരു പാലപ്പത്തിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഈസ്റ്റും ബേക്കിംഗ് സോഡയും കള്ളൊന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാനിതിൽ അരയ്ക്കാനായിട്ട് ഒട്ടും തന്നെ പച്ചവെള്ളം ചേർത്തിട്ടില്ല. തേങ്ങയുടെ വെള്ളം ചേർത്താണ് അരച്ചിരിക്കുന്നത്. തേങ്ങയുടെ വെള്ളം എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, 3 ദിവസത്തിൽ കൂടുതൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ തേങ്ങയുടെ വെള്ളം അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനൊരു ടേസ്റ്റിനൊരു വ്യത്യാസം വരും, ഒരു കൊഴുപ്പൊക്കെ വരും. തേങ്ങയുടെ വെള്ളം എടുക്കുന്ന സമയത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് വേണം സ്റ്റോർ ചെയ്യാൻ. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് 3 കപ്പ് സാധാരണ പച്ചരിയാണ്. പച്ചരി 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം കഴുകിയെടുത്തതാണിത്. ഇനി നമുക്ക് വേണ്ടത് 2 കപ്പ് തേങ്ങാവെള്ളമാണ്. ഇത് ഞാൻ ഇന്ന് തന്നെ വെട്ടിയെടുത്ത വെള്ളമാണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ പുറത്ത് തന്നെ വെച്ചതാണ്. ഇനി നമുക്ക് വേണ്ടത് 1 കപ്പ് തേങ്ങ, 1/2 കപ്പ് ചോറ്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ വലിയ ജാർ എടുക്കാം. അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് തേങ്ങയുടെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഒട്ടും തരിയില്ലാതെ വേണം അരച്ചെടുക്കാൻ. ഇപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള അരിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ മിക്സിയുടെ വലുപ്പത്തിനനുസരിച്ച് കുറച്ച് കുറച്ച് വേണേൽ അരച്ചെടുക്കാം. ഞാനിപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള തേങ്ങയുടെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതും ഒട്ടും തരിയില്ലാതെ അരച്ചെടുക്കാം. ഞാനിപ്പോൾ 2 അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യമുള്ള മാവിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വേണ്ടവർക്ക് ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല, രാവിലെയാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു 10 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റിവെക്കാം. ഇപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 10 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. കണ്ടില്ലേ, മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പതുക്കെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പതുക്കെ ഇളക്കി കൊടുക്കാം. ആ സമയത്ത് നമുക്ക് ഒരു സ്റ്റൗ കത്തിച്ച ശേഷം അതിലേക്ക് അപ്പച്ചട്ടി വെച്ച് ചൂടാക്കിയെടുക്കാം. അപ്പച്ചട്ടി ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് 1/2 തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചുറ്റിച്ചു കൊടുക്കാം. ചുറ്റിച്ച ശേഷം ഇത് 1 മിനിറ്റ് തുറന്ന് വേവിക്കാം. ഞാൻ തീ വളരെ കുറച്ച് വെച്ചതിന് ശേഷം 3 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, അപ്പം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ അപ്പം ചുട്ടെടുക്കാം. നിങ്ങൾക്ക് നന്നായിട്ട് മൊരിഞ്ഞാണ് വേണ്ടതെങ്കിൽ ഒരു 2 മിനിറ്റ് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. ഞാനിപ്പോൾ അപ്പമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം റെഡിയായിട്ടുണ്ട്. ഉൾവശമൊക്കെ നന്നായിട്ട് ആരെടുത്ത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഈസ്റ്റൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പലർക്കും വയറിന് അസ്വസ്ഥതയൊക്കെ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടത്. നമ്മൾ വീടുകളിലൊക്കെ ഇങ്ങനെയാണ് പലരും ചെയ്യുന്നത്. അറിയാത്തവർക്ക് ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.